സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഇഗ്നാത്യോസ് ശാഖാ പ്രഥമൻ പാത്രിയാർക്കിസ് ബാവ കാലം ചെയ്തു. ജർമ്മനിയിൽ ഇന്ത്യൻ സമയം 3 മണിക്കായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഹൃദ്രോഗത്തെ തുടർന്ന് അദ്ദേഹത്തെ കഴിഞ്ഞ ഫെബ്രുവരി 20 ആൻജിയോപ്ലാസ്റ്റിക് വിധേയനാക്കിയിരുന്നു. ഇറാഖിലെ മൊസൂളിൽ 1933 ഏപ്രിൽ 21 ജനിച്ച അദ്ദേഹം 1980 സെപ്റ്റംബർ 14 സഭയുടെ പരമാധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തത്. ഭൗതിക ശരീരം ലബനനിലെ ആസ്ഥാനത്ത് കൊണ്ടുവരും. കബറടക്കം ദമാസ്കസിലെ അരമനയിൽ. തീയതി പിന്നീട് തീരുമാനിക്കും. സഭാധ്യക്ഷ പദവി ഏറ്റെടുത്ത ശേഷം അദ്ദേഹം 4 തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. ഏത് സംഘടനകളെയും നിമിഷങ്ങൾക്കുള്ളിൽ മാറ്റി ആശ്വാസത്തിന്റെ പുഞ്ചിരി നിറയ്ക്കാൻ കഴിയുന്ന അപൂർവ വ്യക്തിത്വമായിരുന്നു പരിശുദ്ധ ഇഗ്നാത്യോസ് ശാഖാ പ്രഥമൻ പാത്രിയാർക്കിസ് ബാവയുടേത്. പ്രകാശം പരത്തിയ ആ വ്യക്തിത്വം ലോക സമാധാനത്തിന് വേണ്ടി നിലകൊണ്ടു. സുറിയാനി സഭയിൽ ഏറ്റവും അധികം കാലം പാത്രിയാർക്കിസായിരുന്ന പരിശുദ്ധ ഇഗ്നാത്യോസ് ശാഖാ പ്രഥമൻ 1980 സെപ്റ്റംബർ 14 അന്ത്യോഖ്യയുടെ 122-ാമത്തെ പാത്രിയാർക്കിസായി അഭിഷിക്തനായത്. ഇറാഖിലെ മൊസൂളിൽ ജനിച്ച അദ്ദേഹം 13-ാം വയസ്സിൽ വൈദിക പഠനം ആരംഭിച്ച് 21-ാം വയസ്സിൽ റംബാനായി. ഇഗ്നാത്യോസ് അഫ്രൈം പ്രഥമൻ യാക്കൂബ് തൃതീയൻ പാത്രിയാർക്കിസ് ബാവമാരുടെ 1-ാം സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ച ശേഷം സേവേറിയസ് എന്ന പേരിൽ മൊസൂളിലെയും ബാഗ്ദാദ് ബസ്ര എന്നിവിടങ്ങളിലെയും മധ്യ യൂറോപ്പിലെയും ആർച്ച് ബിഷപ്പായി. ഇംഗ്ലീഷ് അറബിക് സിറിയൻ ഭാഷകളിൽ അവഗാഹമുള്ള അദ്ദേഹം ചരിത്രം തത്വശാസ്ത്രം സഭാനിയമങ്ങൾ എന്നിവയിൽ ഉന്നത ബിരുദങ്ങൾ നേടി. പത്രപ്രവർത്തനത്തിലും ഡിപ്ലോമയുണ്ട്. യാക്കോബ് തൃതീയൻ പാത്രിയാർക്കിസ് ബാവ കാലം ചെയ്തതിനെ തുടർന്ന് 1980 ജൂലൈ 11 ശ്രേഷ്ഠ ബസേലിയസ് പൌലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ അധ്യക്ഷതയിൽ കൂടിയ സുന്നഹദോസാണ് അദ്ദേഹത്തെ പാത്രിയാർക്കിസ് ബാവയായി തിരഞ്ഞെടുത്തത്. ലോക സമാധാനത്തിനായി നിലകൊണ്ട വ്യക്തിയായിരുന്നു പരിശുദ്ധ പാത്രിയാർക്കിസ് ബാവ. ജന്മനാടായ ഇറാഖിൽ യുദ്ധത്തിന്റെ ഇരകളായവർക്ക് എന്നും കൈത്താങ്ങായി അദ്ദേഹം. സഭാ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന സിറിയയിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് അദ്ദേഹം നേതാക്കളോട് അഭ്യർത്ഥിച്ചു. സഭാന്തര സംവാദങ്ങളിൽ ഏറെ താൽപര്യം പ്രകടിപ്പിച്ചിരുന്ന പരിശുദ്ധ ബാവ ജോൺ പോൾ 2-ാമൻ മാർപ്പാപ്പയുമായി അടുത്ത ബന്ധം പുലർത്തി. എല്ലാ മതങ്ങളും പരസ്പര സാഹോദര്യത്തിലും സഹവർത്തിത്വത്തിലും കഴിയുക എന്ന മഹാത്മാഗാന്ധിയുടെ സ്വപ്നം സഫലമാകുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. 1982, 2002, 2004, 2008 വർഷങ്ങളിൽ കേരളത്തിൽ സന്ദർശനം നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന് മലങ്കര സുറിയാനി സഭയുമായി ഏറെ അടുപ്പമുണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക്, മനോരമ ന്യൂസ്. അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിനായി ഈ അരമണിക്കൂറിൽ നമ്മളോടൊപ്പം വിവിധ വിശിഷ്ട വ്യക്തികൾ ചേരുന്നുണ്ട്. ശ്രേഷ്ഠ ബസേലിയസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവ, കുര്യാക്കോസ് മാർ തയോഫിലസ് മെത്രോപൊലിത്ത, മന്ത്രി ശ്രീ അനൂപ് ജേക്കബ്, മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി ശ്രീ ബി ബാബുപോൾ എന്നിവരാണ് നമ്മളോടൊപ്പം അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിനായി ചേരുന്നു. ആദ്യം ശ്രേഷ്ഠ ബാവയിലേക്ക്. ബാവ തിരുമേനി, വളരെ വ്യക്തിപരമായി തന്നെ താങ്കൾക്ക് അദ്ദേഹവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. അങ്ങയെ വാഴ്ചത് തന്നെ അദ്ദേഹമാണ്. എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ എത്രത്തോളം വ്യക്തിപരമായ വലിയൊരു നഷ്ടമാണ് അദ്ദേഹത്തിന് താങ്കൾക്ക്? കമ്മിറ്റി, വർക്കിംഗ് കമ്മിറ്റി രണ്ടും നാളെ ഉച്ച കഴിഞ്ഞ് കോതമംഗലം മാർത്തോമഞ്ചെറി പള്ളിയിൽ വെച്ച് ചേരുന്നുണ്ട്. പരിശുദ്ധ സഭയുടെ എപ്പിസ്കോപ്പൽ സുനോദോസ് നാളെ വൈകുന്നേരം 4 മണിക്ക് കോതമംഗലം മാർത്തോമഞ്ചെറി പള്ളിയിൽ വെച്ച് കൂടുന്നുണ്ട്. പരിശുദ്ധ സഭയും ബന്ധപ്പെട്ട ആളുകൾ നടത്തുന്ന, സഭാ അംഗങ്ങൾ നടത്തുന്ന, പള്ളികൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്കെല്ലാം 3 ദിവസത്തെ അവധിയായി അദ്ദേഹത്തിലേക്ക് തിരിച്ചെത്താം. അദ്ദേഹത്തിന് തീർച്ചയായും വളരെയധികം തിരക്കുകളുണ്ട്. മറ്റ് മാധ്യമപ്രവർത്തകരും അദ്ദേഹത്തെ കാണുന്നതിനായി അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിലേക്ക് എത്താം. അതിനു മുമ്പ് ഡോക്ടർ ഡി ബാബുപോൾ ടെലിഫോണിലുണ്ട്. ശ്രീ ബാബുപോൾ, ഒരുപക്ഷെ അദ്ദേഹം സ്ഥാനമേറ്റപ്പോൾ തന്നെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സംസാരിച്ച വ്യക്തിയാണ് താങ്കൾ. വളരെ വ്യക്തിപരമായി അടുത്തറിയുന്ന വ്യക്തി കൂടിയാണ് ശ്രീ ബാബുപോൾ. എങ്ങനെ അനുസ്മരിക്കുന്നു അദ്ദേഹത്തെ? 34 വർഷം ഒരു ഒത്തുകത്തിന്റെ വികാരമാണ് എന്നെ ഭരിക്കുന്നത്. എനിക്ക് പാത്രിയാർക്കിസ് ബാവ എന്റെ പിതാവും എന്റെ സഹോദരനും എന്റെ സുഹൃത്തും എന്റെ മോറാനുമായിരുന്നു. എല്ലാം എന്ന രീതിയിൽ 1987 എന്റെ അപ്പൻ മരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ നിനക്ക് അപ്പനായിട്ടുണ്ട്. 2000 എന്റെ ഭാര്യ മരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് എനിക്ക് മിണ്ടാനും പറയാനും ആരുമില്ലാണ്ട എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ എന്റെ കൂടെ ഒന്ന് താമസിക്കുക. ഇങ്ങനെ വാത്സല്യം കൊണ്ട് 34 വർഷം
ഒരപ്പനെ പോലെ, ഒരു ചേട്ടനെ പോലെ, ഒരു സ്നേഹിതനെ പോലെ എല്ലാം പറഞ്ഞു കഴിഞ്ഞു പോയ ഒരു മഹാനായ മനുഷ്യൻ അദ്ദേഹം ഈ സഭയെ 21-ാം നൂറ്റാണ്ടിലേക്ക് നയിക്കും, നയിക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ് അദ്ദേഹത്തെ എന്നോട് താല്പര്യം ഉണ്ടാക്കിയത്. പക്ഷേ അദ്ദേഹം അത് നയിച്ചു. അദ്ദേഹമാണ് പാശ്ചാത്യ നാടുകളിൽ പോയി ആദ്യം വിദ്യാഭ്യാസം നേടിയ ഈ സഭയിലെ ഒരു മിത്രാൻ. പക്ഷെ ഇന്ന് പാശ്ചാത്യ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ നിന്ന് ഈ സ്ഥാന വിദ്യാഭ്യാസം നേടാത്ത ഒരു മെത്രാണ് ഇന്ന് ഈ സഭയിൽ ഇല്ലാത്തവണ്ണം സഭയെ ആധുനിക കാലത്തിന് ഇദ്ദേഹം യോഗ്യമാക്കി. പശ്ചിമേഷ്യയിൽ നിന്ന് ധാരാളം ആളുകൾ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും കുടിയേറി പാർത്തു. അവരുടെ മക്കൾ ഇന്നും സഭയോട്, അവരുടെ മാതാപിതാക്കന്മാർ പണ്ട് ഇറാഖിലും സിറിയയിലും എങ്ങനെ സഭയെ സ്നേഹിച്ചു അതുപോലെ സ്നേഹിക്കുകയാണ്. ആ രീതിയിൽ അവരെ ചേർത്ത് നിർത്താൻ ഈ മഹാമനുഷ്യന് കഴിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം 21-ാം നൂറ്റാണ്ടിലെ സഭയെ യോജിച്ച രീതിയിൽ സഭയെ വളർത്തി. താങ്കൾ പറഞ്ഞതുപോലെ തീർച്ചയായും 34 വർഷം ഒരു സഭയെ നയിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഇതിനിടയിൽ സുറിയാനി സഭ ഒട്ടേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയി കേരളത്തിൽ ഉൾപ്പെടെ. ഈ ഘട്ടങ്ങളെല്ലാം അദ്ദേഹം തരണം ചെയ്തത് ഏത് രീതിയിലായിരുന്നു? അദ്ദേഹത്തെ കുറിച്ചുള്ള ഏറ്റവും അദ്ദേഹം തരണം ചെയ്തത് ദൈവത്തിലുള്ള അദ്ദേഹത്തിന്റെ ആശ്രയം കൊണ്ടാണ്. അദ്ദേഹം ഏറ്റവും ഒടുവിലായി ആരോഗ്യം തീരെ മോശമായപ്പോഴൊക്കെ ബുദ്ധിമുട്ടായെങ്കിലും മാതൃക സാകുമ്പോൾ ഒരു മൃക്കേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്ന് ചെറുപ്പത്തിലെ പോയതാണ്. അങ്ങനെ ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നത് സാമാന്യത്തില് ആവശ്യത്തിലേറെ വണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ നോമ്പ് കാലത്തെന്ന് മാത്രമല്ല സകല നമസ്കാരത്തിലും ഓരോ പ്രാവശ്യവും കുമ്പിടുന്ന മനുഷ്യനായിരുന്നു, ഉപവാസിക്കുന്ന ആളായിരുന്നു അദ്ദേഹം ദൈവ മനുഷ്യനായിരുന്നു. അടുത്തറിയാവുന്ന ആളുകൾക്ക് അറിയാനൊക്കെ ഉള്ളൂ അത്ര ഭക്തിയുടെ ഒരു നിറകുടമായിരുന്ന മനുഷ്യനായിരുന്നു ഈ ബാവ. അതായിരുന്നു അദ്ദേഹത്തിന്റെ ബലം. എന്ത് പ്രശ്നം ഉണ്ടായാലും എല്ലാം ദൈവം നടത്തുമെന്നുള്ള വിശ്വാസമായിരുന്നു. ഇറാഖിലെ മഹാപണ്ഡിതനായിരുന്നതുകൊണ്ട് ഇപ്പൊ സോണിയാഗാന്ധിയുടെ അഡ്വൈസറി കമ്മിറ്റി പോലെ ഇറാഖിൽ ഉണ്ടായിരുന്ന അഡ്വൈസറി കമ്മിറ്റി 12 പേരാണ് അവരുണ്ടായിരുന്നത് സദാം ഹുസൈന്റെ കാലത്ത്. അതിലൊരാളായിരുന്നു ബാവ ഡമസ്കോസിലേക്ക് മാറുന്നത് വരെ. അപ്പൊ അങ്ങനെ ഓരോ ഘട്ടത്തിലും കത്തോലിക്ക സഭയുമായിട്ടുള്ള വ്യത്യാസം, അഭിപ്രായ വ്യത്യാസം, 1500 വർഷത്തെ വഴക്കാണ് അദ്ദേഹം ജോൺ പോൾ 2-ാമനോ അദ്ദേഹവും കൂടെ ഒപ്പിട്ട ഒരു ഡോക്യുമെന്റ് കൊണ്ട് തീർത്തത്. അതുപോലെ വെസ്റ്റ് ഏഷ്യയിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുമായിട്ട് 1000 വർഷത്തോളം ഉണ്ടായിരുന്ന വഴക്ക് ഇദ്ദേഹത്തിന്റെ കാലത്ത് ഹാഷിം പാത്രിയാർക്കീസും ഈ സാക്ക പാത്രിയാർക്കീസും കൂടെ ഒപ്പിട്ട ഒരു രേഖയുടെ അടിസ്ഥാനത്തിൽ തീർത്തു. സഭകളുടെ ലോക കൗൺസിൽ, ആദ്യം മിഡിൽ ഈസ്റ്റ് കൗൺസിലിന്റെ പ്രസിഡന്റായി, അത് കഴിഞ്ഞ് സഭകളുടെ ലോക കൗൺസിലിന്റെ പ്രസിഡന്റായ ആദ്യത്തെ അന്ത്യോക്യ പാത്രിയാർക്കീസ് ആണ് അദ്ദേഹം. മതാന്തര സംവാദങ്ങൾ, പ്രത്യേകിച്ചും കത്തോലിക്ക സഭയുമായി മറ്റുമുള്ള സംവാദങ്ങളിൽ ഏറെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു അദ്ദേഹം. അതെ, കത്തോലിക്ക സഭയുമായി സംവാദത്തിൽ താല്പര്യം പ്രകടിപ്പിക്കുകയും അത് അതേ ഒരുപാട് മുമ്പോട്ട് പോയല്ലോ. 84-ൽ തന്നെ 77-ൽ വിശ്വാസമുണ്ടാകുന്നു പ്രഖ്യാപിച്ചു, 84-ൽ കുർബാനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വീകരിക്കാമെന്നൊക്കെ പറഞ്ഞു. അതിനേക്കാളൊക്കെ പ്രധാനമായി കഴിഞ്ഞ വർഷം ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, പരിശുദ്ധ ആത്മാവ് എന്നെ നിർബന്ധിക്കുന്നത് ഇന്ത്യയിലെ മാർത്തോമാ സഭയുമായി എന്തുമാത്രം ഏജിക്കാൻ കഴിയുമെന്ന് പഠിക്കാൻ ഒരു കമ്മീഷനെ വെക്കണമെന്നാണ്. ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞപ്പോഴും അതിനെ ജോയിൻ പഠിക്കണം എന്ന് പറയാനുള്ള ഒരു ഒരു വിവേകം കാണിച്ചയാളാണ് ഇദ്ദേഹം. മാരാമൺ കൺവെൻഷനിൽ 1982 പോയി മാർത്തോമാ സഭയുമായുള്ള ആ ബന്ധത്തെ നേരെയാക്കിയ അദ്ദേഹം കുറച്ചുകൂടെ വിപുലമായ രീതിയിൽ മാർത്തോമാ സഭയുമായി സഹകരിക്കാനുള്ള മേഖലകൾ തേടണമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് കത്തോലിക്ക സഭയെ പോലെ വലിയ സഭയുമായി മാത്രമല്ല കേരളത്തിലെ മാർത്തോമാ സഭ പോലുള്ള ഒരു ചെറിയ സഭയുമായും സഹകരിക്കുന്ന കാര്യത്തിൽ ഈ പദ്ധതിക്ക് ഒരുപോലെ തൽപരനായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും വലിയ ദുഃഖം. ദയവായി ടെലിഫോൺ ലൈനിൽ തുടരാൻ ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താപ്പോൾ ശ്രേഷ്ഠ കാതോലിക്ക ബാവ നമ്മളോടൊപ്പം തത്സമയം ചേരുന്നു. ബാവ തിരുമേനി, അങ്ങയെ വാഴിച്ചത് തന്നെ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയാണ്. വ്യക്തിപരമായി വളരെ അടുത്ത ബന്ധം അദ്ദേഹവുമായി അങ്ങേക്ക് ഉണ്ടായിരുന്നു. എത്രത്തോളം ഒരു തീരാ നഷ്ടമാണ് അങ്ങയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഇത്? 1974 ഫെബ്രുവരി മാസം 24-ാം തീയതി കാലഞ്ചിക പരിശുദ്ധ യാക്കോബ് ത്രിതി എൻ പാത്രിയാർക്കീസ് ബാവയാണ്
പെരുമ്പിളിയിൽ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് ബലഹീന എന്ന് ഞങ്ങളെ രണ്ടുപേരെയും വാഴിച്ചത്. എന്നാൽ 2002 ജൂലൈ മാസം 26-ാം തീയതിയാണ് ഇപ്പോഴത്തെ പരിശുദ്ധ പാത്രിക്കീസ് ബാബ എന്നെ കാതോലിക്കയായി വാഴിച്ചത്. സഭയുടെ 1-ാം സ്ഥാനി പരിശുദ്ധ പാത്രിക്കീസ് ബാബ ആണ് 2-ാമത്തെ സ്ഥാനത്ത് തന്നെയാകും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്നേഹം നിന്നില്ല. വീണ്ടും എന്നെ ജീവിച്ചിരിക്കുന്ന യാക്കോബൃതന എന്ന നാമത്തിൽ അദ്ദേഹം എന്നെ ആ സ്ഥാനത്തേക്ക് ആക്കുകയും ചെയ്തു. ഈ അടുത്ത ഇട ഫെബ്രുവരി മാസം 7-ാം തീയതി അദ്ദേഹം അവിടുത്തെ പരിശുദ്ധ സെന്റ്ജോസിലെ തിരുമേനിമാരെ അയച്ച് 40 വർഷമായി ഞാൻ പ്രധാനാചാര്യനായിട്ട് അതൊക്കെയും പരിഗണിച്ച് പ്രത്യേകമായ അലങ്കാരങ്ങൾ കുരിശ് മാല തുടങ്ങി ഉള്ള ഐക്കണെല്ലാം കൊടുത്തയച്ചതൊക്കെ നന്ദിയോടെ ഓർക്കുന്നു. അദ്ദേഹം അവിടെയുള്ള മെത്രാപ്പൊലീത്തന്മാരോട് പറയുന്ന ഒരു വാക്ക്, ലോകത്തിൽ ഞാൻ ഇത്രമാത്രം ഒരു പ്രധാനാചാര്യനെ സ്നേഹിക്കുകയുണ്ടായിട്ടില്ല, അത്രമാത്രം ബസേലിയോസ് തോമസ് 1-ാമനെ ഞാൻ സ്നേഹിക്കുന്നുവെന്ന് എപ്പോഴും കൽപ്പിക്കാറുണ്ട്. ബാബതിരുമേനി, മലങ്കര സഭയോട് അദ്ദേഹത്തിനൊരു പ്രത്യേക ഇഷ്ടം, 4 തവണ അദ്ദേഹം ഇവിടെ സന്ദർശനം നടത്തുക തന്നെ ഉണ്ടായി. മലങ്കര സഭയോട് അദ്ദേഹത്തിനൊരു പ്രത്യേക വാത്സല്യവും സ്നേഹവും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സ്നേഹവും പ്രത്യേക കരുതലും ഉണ്ടാകാനുള്ള കാരണം അദ്ദേഹം സഭയെ ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. യേശുക്രിസ്തുവിലുള്ള അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യമാണ് ഇവിടെ 4 പ്രാവശ്യം സന്ദർശിച്ച് ഈ ജനങ്ങളെ അനുഗ്രഹിക്കുവാൻ കാരണമായത്. അപ്പോൾ തന്നെ വർഗവർണ വ്യത്യാസം എന്നേ സമുദായ ഭേദമെന്നേയുള്ള മറ്റെല്ലാവരെയും അദ്ദേഹം കരുതുകയും എല്ലാവരുടെയും സ്നേഹത്തിന് പാത്രീഭവിക്കുകയും ചെയ്തിട്ടുള്ളത് നന്ദിയോടെ ഓർക്കുന്നു. മലങ്കര സഭ വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ എത്രത്തോളം ബലം നൽകിയിട്ടുണ്ട് അങ്ങേക്ക്? എനിക്ക് ബലം നൽകുന്നത് യേശുക്രിസ്തുവാണ്. സഭാ തലവൻ എന്നുള്ള നിലയിൽ നിയമപരമായി അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അനുസരിച്ച് വിധേയപ്പെട്ടു പോകും. അതിലുപരി അനേകം പള്ളികൾ അദ്ദേഹം സന്ദർശിച്ചു, സ്ഥാപിച്ചു, അനവധി കാര്യങ്ങൾ സഭയ്ക്ക് വേണ്ടി ഈ കേരളത്തിലും ഇന്ത്യയിലാകമാനം അദ്ദേഹം നിവർത്തിച്ചിട്ടുണ്ട്. മറ്റാർക്കും സാധിക്കാത്ത വിധത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സഭയോടുള്ള, ദൈവത്തോടുള്ള, യേശുക്രിസ്തുവിനോടുള്ള സ്നേഹമാണ് അതൊക്കെയും എടുത്തു കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഖബറടക്ക ശുശ്രൂഷകൾ ഇവിടെ നടത്തണം എന്നൊരു ആഗ്രഹം സഭ പ്രകടിപ്പിച്ചതായി അറിയുന്നു. അത് സംബന്ധിച്ച് എന്തെങ്കിലും പിന്നീട് അറിയിപ്പുകൾ മറ്റോ ലഭിച്ചിട്ടുണ്ടോ? ഇവിടെ ഞങ്ങൾ ഏതാനും മെത്രാപ്പൊലീത്തന്മാരോട് വന്നിട്ട് എഴുന്നള്ളിയിട്ടുണ്ട്. എല്ലാവരും കൂടെ ആലോചിച്ച് അദ്ദേഹത്തിന്റെ ഖബറടക്കം പുത്തങ്കുരിശ് പാത്രിക സെന്ററിലെ പാത്രിക കത്തീഡ്രലിൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട് എന്ന് അവിടെയുള്ള പത്രാപുരീത്തന്മാർ പറയുന്നു. അതൊന്നും കൂടെ പുനരാലോചിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അടുത്ത പാത്രിയാർക്കീസ് ബാബയെ തിരഞ്ഞെടുക്കുക, വാഴിക്കുക ഉൾപ്പെടെയുള്ള വലിയ ദൗത്യങ്ങൾ അങ്ങയെ കാത്തിരിക്കുന്നുണ്ട്. എങ്ങനെയാണ് അതിനെയൊക്കെ നോക്കിക്കാണുന്നത്? ഞാനതെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. നാളെ പരിശുദ്ധ സിനോദോസ് സമ്മേളിക്കുന്നുണ്ട് കോതമംഗലത്ത് മാർത്തോമൻ ചെറിയ പള്ളിയിൽ. പരിശുദ്ധ എൽദോമാർ ബാസേലിയോസ് ബാബായുടെ കവറുകളുള്ള പള്ളിയിൽ വെച്ച്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയും ആലോചിച്ച് സഭയുടെ മാനേജിംഗ് കമ്മിറ്റി, വർക്കിംഗ് കമ്മിറ്റി ഒക്കെ ആയിട്ട് ആലോചിച്ചിട്ട് ഞങ്ങൾ അത് നിവർത്തിച്ച് അറിയിക്കാം. വളരെ നന്ദി ബാബാതിരുമേനി ഞങ്ങളോടൊപ്പം ഇത്രയും സമയം സംസാരിച്ചതിന്. ഇപ്പോൾ മന്ത്രി ശ്രീ അനൂപ് ജേക്കബ് ടെലിഫോണിലുണ്ട്. ശ്രീ അനൂപ് ജേക്കബ്, താങ്കളുടെ കുടുംബവുമായി തന്നെ, താങ്കളുടെ പിതാവ് ഉൾപ്പെടെ താങ്കളുടെ കുടുംബവുമായി തന്നെ വളരെ വ്യക്തിപരമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന വ്യക്തിയാണ് പരിശുദ്ധ പാത്രിയാർക്കീസ് ബാബ. എങ്ങനെയാണ് അദ്ദേഹവുമായുള്ള അടുപ്പത്തെ ഈ ഘട്ടത്തിൽ അങ്ങ് അനുസ്മരിക്കുക? വളരെ ഒരു വളരെ അടുത്ത ഒരു ബന്ധം പരിശുദ്ധ ബാബയുമായി
വെച്ചു പുലർത്താൻ കഴിഞ്ഞു എന്നത് വലിയ ഭാഗ്യം എന്നെ സംബന്ധിച്ചുണ്ട്, എന്റെ കുടുംബത്തെ സംബന്ധിച്ചുണ്ട്. എന്റെ പിതാവുമായി അദ്ദേഹം വളരെ അടുത്ത ഒരു ആത്മീയ ബന്ധത്തിനേക്കാൾ ഉപരി ഒരു വലിയൊരു ആത്മബന്ധം അവർ തമ്മിലുണ്ടായിരുന്നു. എന്റെ പിതാവിന് പരിശുദ്ധ ബാവ കമാൻഡർ പദവി കൽപ്പിച്ച് നൽകിയതൊക്കെ ഞാൻ ഈ സന്ദർഭത്തിൽ സ്മരിക്കുകയാണ്. അദ്ദേഹം എന്റെ പിതാവിന്റെ മരണ വാർത്ത അറിഞ്ഞ സന്ദർഭത്തിലും അദ്ദേഹത്തിന്റെ കത്ത് ലഭിച്ചത് ഞാൻ നമ്മളോട് ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു. പരിശുദ്ധ ബാവയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ നമുക്ക് പെട്ടെന്ന് ആകർഷിക്കുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു അദ്ദേഹത്തിന്റെ വിനയമാണ്, വിനയത്തോടുകൂടിയുള്ള ഒരു പെരുമാറ്റം, എപ്പോഴും പുഞ്ചിരിക്കുന്ന ഒരു മുഖമാണ്. കാണുന്ന സന്ദർഭങ്ങളിലൊക്കെ എത്ര കലുഷിതമായ സന്ദർഭമാണ് അദ്ദേഹത്തിന്റെ മുഖത്തൊരു ഒരു പ്രസന്നത എപ്പോഴും നമുക്ക് കാണുവാൻ കഴിയും. സമാധാന കാംക്ഷയായിരുന്നു അദ്ദേഹം. ഇപ്പൊ അദ്ദേഹം ഭാരതത്തെ എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന വ്യക്തികളിലുള്ള ഒരാളായിരുന്നു പരിശുദ്ധ ബാബ. നാല് പ്രാവശ്യം അദ്ദേഹം കൂടെ എഴുന്നള്ളി ഇവിടെ വന്നിരുന്നു. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ പൊതു മേഖലകളിലുള്ള പ്രവർത്തനങ്ങൾ, അത് ഞാനത് പലപ്പോഴും അത് വളരെ ഏറെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം കത്തോലിക്ക സഭയുമായി പരിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പയുമായി അദ്ദേഹം ഉടമ്പടി ഒപ്പുവെച്ച് ഞാൻ ഓർക്കുകയാണ്. എല്ലാ സഭകളുമായുള്ള നല്ല ബന്ധം വെച്ചു പുലർത്തുവാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു. അദ്ദേഹം ഒരു വലിയ മനുഷ്യസ്നേഹിയായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് ഒരുപാട് അവസാന നാളുകൾ ഏറെ അദ്ദേഹത്തിന്റെ രോഗം അദ്ദേഹത്തെ അലട്ടിയിരുന്നു. ഒപ്പം തന്നെ അവിടുത്തെ അദ്ദേഹത്തിന്റെ സ്വദേശത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ അദ്ദേഹത്തെ വല്ലാതെ അലട്ടിയിരുന്നു എന്നത് അദ്ദേഹത്തോടൊപ്പമുള്ള അച്ഛന്മാരൊക്കെ പല സന്ദർഭങ്ങളിലൊക്കെ പറഞ്ഞു ഞാൻ ഓർക്കുകയാണ്. വളരെ നന്ദി മിനിസ്റ്ററെ, ഘട്ടത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിനായി ഞങ്ങളോടൊപ്പം ചേർന്നതിന് ഇപ്പോൾ കുര്യാക്കോസ് മോ തെയോഫിലസ് മെത്രാപ്പൊലിത്ത നമ്മളോടൊപ്പം ചേരുന്നു. തെയോഫിലസ് തിരുമേനി, നമുക്കറിയാം സഭാന്തര സംവാദങ്ങളിൽ ഏറെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു പരിശുദ്ധ പാത്രിയാർക്കീസ് ബാബ. ആ നിലയിൽ ലോക ക്രൈസ്തവരുടെ ഒരു കൂട്ടായ്മയ്ക്ക് തന്നെ അദ്ദേഹം എത്രത്തോളം നേതൃത്വം നൽകിയിട്ടുണ്ട്. അഗമാന സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ പരമാധ്യക്ഷൻ എന്ന നിലയിൽ ഈ സഭയ്ക്ക് പരിശുദ്ധ പിതാവ് ആദരണീയനായിരുന്നതുപോലെ തന്നെ ആഗോള ക്രൈസ്തവ സഭകൾക്കും അദ്ദേഹം ആദരണീയനായ വലിയൊരു വ്യക്തിത്വമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോക ക്രൈസ്തവ സഭകളുടെ വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസ് WCCയിലെ പ്രസിഡന്റായിട്ട് അദ്ദേഹം ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റ് കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ പ്രസിഡന്റായിട്ട് അദ്ദേഹം ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. വിയന്ന ആസ്ഥാനമായുള്ളതായ പ്രോ ഓറിയന്റ് ഫൗണ്ടേഷൻ, അതാണ് ക്രിസ്തു ശാസ്ത്രീയമായ ചർച്ചകളുടെ എല്ലാം ഒരു തുടക്കം കുറിച്ച ആ സംവാദത്തിൻ്റെ ആ ഓർഗനൈസേഷനിൽ അദ്ദേഹത്തിൻ്റെ സജീവമായ സാന്നിധ്യവും നേതൃത്വവും ഉണ്ടായിരുന്നു. ഇങ്ങനെ എക്യുമിനിക്കൽ മേഖലകളിൽ സഭയ്ക്കകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമല്ല, എല്ലാവരുടെയും അദ്ദേഹത്തിൻ്റെ എപ്പോഴും അടിവറിയിട്ടുകൊണ്ടുള്ളതായ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് തൻ്റെ സഭയെ യഥാർത്ഥമായ ദർശനത്തിലൂടെ നയിക്കുകയും അതിനെ ആഴമായി സ്നേഹിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ലോകത്താകമാനമുള്ള ക്രൈസ്തവ സഭകളുടെ കൂട്ടായ ഒരു പ്രവർത്തനവും അതിൻ്റെ ഐക്യവും യേശു ക്രിസ്തുവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥന പൂർത്തീകരിച്ചുകൊണ്ടുള്ളതായ ഒരു സഭകളുടെ ഐക്യം, അത് അദ്ദേഹം ഇന്നും സ്വപ്നം കണ്ട് അതിനുവേണ്ടി അക്ഷീണം പ്രയത്നിച്ചിട്ടുള്ളതായ ഒരു മഹത് വ്യക്തിത്വമാണ്. അതുകൊണ്ടാണ് എക്യുമിനിക്കൽ ഫീൽഡുകളിൽ അത്രമാത്രം ആദരണീയനായി അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. തിരുമേനി, രാജ്യാന്തര തലത്തിൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹം വലിയ പ്രതിസന്ധികളെ നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ തന്നെ വലിയ സംഘർഷങ്ങൾ അദ്ദേഹം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിറിയയിൽ വന്നപ്പോൾ അവിടെയും ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏത് തരത്തിലുള്ള ഇടപെടലുകളാണ് സമാധാന സ്ഥാപനത്തിനായി അദ്ദേഹം നടത്തിയിരുന്നത്? ഞാനൊരു കാര്യം കൂടെ ആദ്യം പറഞ്ഞതിനോട് ചേർത്ത് പറയാൻ ഉദ്ദേശിച്ചത് കത്തോലിക്ക ബന്ധത്തില് ആഗോള ക്രൈസ്തവ സഭകൾക്ക് നൽകിയിരിക്കുന്ന സംഭാവനകളിൽ യാക്കോബായ സുറിയാനി സഭയും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളും ഇന്ന് ഉണ്ടായിട്ടുള്ളതായ ഡയലോഗ് കമ്മീഷനുകൾ, അതുപോലെ 84 ഒപ്പുവെച്ചതായ ആ ഉടമ്പടി, ഇതിനെല്ലാം പ്രധാനമായ ഒരു കാരണക്കാരൻ ഭാവമായിരുന്നു. പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഈ സിറിയയിലും ഇറാഖിലും ഒക്കെ ഇപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു വശത്ത് അവിടെയുള്ളതായ ക്രിസ്തീയ സഭകളെയെല്ലാം ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാനായിട്ട് സമാധാനത്തിന്റെ പാതയിലൂടെ ഈ വിഷയങ്ങളെ സമീപിക്കുന്ന ഒരു നയമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ സഭകളുടെ വലിയൊരു ദൗത്യമായ സിറിയയിൽ നിന്ന് ഇപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ അനേക റെഫ്യൂജികൾ ലെബനോണിലേക്ക് വരികയുണ്ടായി. ബാബ ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട്
മൂന്ന് ദിവസം ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമായിരുന്നു അത്. അവിടെയും ആ റെഫ്യൂജികളെ എല്ലാവരെയും, ക്രിസ്ത്യാനികൾ മാത്രമല്ല മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് മതസ്ഥരായ ആളുകൾക്ക് താമസവും ഭക്ഷണവും അവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ലെബനോനിലെ മെത്രാപ്പൊലിത്തമാർക്ക് നിർദ്ദേശം നൽകി. അവിടെയുള്ളതായ മറ്റ് സഭാ മേലധ്യക്ഷന്മാർ, അർമേനിയൻ സഭയുടെ ഉൾപ്പെടെയുള്ളതായ കാതോലിക്കമാർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അങ്ങനെ ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. രാഷ്ട്രീയമായ ഇടപെടലിൽ ബാബു ഒരിക്കലും അവിടെ താല്പര്യം കാണിച്ചിട്ടില്ല. അത് രാജ്യാന്തര തലത്തിലും രാഷ്ട്രീയമായും പരിഹരിക്കപ്പെടട്ടെ, എന്നാൽ സഭയ്ക്ക് ചെയ്യാവുന്നതായ സംരക്ഷണവും അതുപോലെ സഭകളുടെ കൂട്ടായ്മയിലൂടെ ഈ സന്ദർഭത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളുമാണ് പരിശുദ്ധ ബാവ ഒരു സമാധാന അദ്ദേഹത്തെ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് സമാധാന പ്രഭു എന്ന് തന്നെയാണ് അവിടെ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോ ആ ഒരു കാഴ്ചപ്പാടിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ക്രൈസിസ് സമയത്തൊക്കെ. എന്നാൽ ആഴമായ ദൈവവിശ്വാസം, അതാണ് എപ്പോഴും ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴും എപ്പോഴും ശാന്തമായ പുഞ്ചിരിക്കുന്ന ഒരു സൗമ്യ ഭാവം, അത് യേശുക്രിസ്തുവിന്റെ ആ വലിയ സ്നേഹത്തിന്റെയും ക്രിസ്തീയമായ ചൈതന്യവും അദ്ദേഹത്തിന്റെ മുഖത്ത് എപ്പോഴും തിളങ്ങിയിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയോടും മലങ്കര സഭയോടും അദ്ദേഹത്തിന് ഒരു പ്രത്യേക അടുപ്പവും സ്നേഹവും ഉണ്ടായിരുന്നു, അതേക്കുറിച്ച് കൂടി. ഇന്ത്യയോട്, ഭാരതത്തിലെ മലങ്കര സഭ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ശ്രേഷ്ഠ ബാവാതിരുമേനി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബാവ പരിശുദ്ധ പാത്രർക്കീസ് ബാവ മലങ്കര സഭയെ സ്നേഹിക്കുവാനുള്ള കാരണം, ഒന്ന്, സഭയുടെ നല്ലൊരു ഭാഗം ഇവിടെ മലങ്കരയിലുണ്ട്, അതൊരു കാര്യം. എന്നാൽ അതോടൊപ്പം തന്നെ ഈ ഭാരതത്തിലെ സുറിയാനി സഭകളെല്ലാം തന്നെ നമുക്കറിയാം ഇത് അനേക വിഭാഗങ്ങളായി നിൽക്കുമ്പോഴും ആ സുറിയാനി പാരമ്പര്യവും സുറിയാനി സഭയുടെയും, ഇപ്പോൾ യാക്കോബായ സുറിയാനി സഭ മാത്രമല്ല അനേക സഭകളിലായിട്ട് കിടക്കുമ്പോൾ ആ ഒരു പാരമ്പര്യത്തിൽ നിൽക്കുന്ന ഒരു വലിയ സമൂഹം ഇവിടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവ് ഭാവിക്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, ഈ മിനിഞ്ഞാൻ ഇന്നലെ ബാവ കാലം ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ ഇവിടുത്തെ ബാവായുടെ കൂടെയുള്ളതായ മലങ്കരയിലെ അഫയേഴ്സിന്റെ ചുമതലയുള്ള തീമോത്യോസ് തിരുമേനി, അദ്ദേഹവുമായിട്ട് ഞാൻ ഒരു മണിക്കൂർ മുമ്പ് സംസാരിച്ചു. ഇന്നലെ വരെ ബാവയുമായിട്ട് സംസാരിച്ചപ്പോൾ ബാവ ഒരിക്കൽ കൂടെ മലങ്കരയിൽ വരണമെന്നും ഇവിടുത്തെ ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച്, ഇവിടുത്തെ ആത്മീയതയെക്കുറിച്ച്, ഇവിടുത്തെ ജനങ്ങളുടെ ഹോസ്പിറ്റാലിറ്റിയെക്കുറിച്ച് ഒത്തിരി വാചാലതയോടെ സംസാരിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ ബാവയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സംസ്കാരവും ഇന്ത്യയിലെ സഭയും ബാവായുടെ ഹൃദയത്തിൻ്റെ അഗാധമായ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന ഒന്നായിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വളരെ നന്ദി ഡോക്ടർ കുര്യാക്കോസ് മാർത്തേ ഓഫിലസ്. ഒപ്പം തന്നെ മിനിസ്റ്റർ അനൂപ്, ജേക്കബ്, ശ്രീ ഡോക്ടർ ബാബു പോൾ ഞങ്ങളോടൊപ്പം ഈ ചർച്ചയിൽ പങ്കുചേർന്നതിന് ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്കും. ഏതായാലും സ്നേഹത്തിന്റെ പ്രതിരൂപമായിരുന്നു പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ എന്നതിൽ സംശയമില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ എല്ലാം ദൈവത്തിൽ അർപ്പിച്ച് സഭയെ നയിച്ച വലിയ ഇടയനായിരുന്നു അദ്ദേഹം. ലോക സമാധാനത്തിനും അദ്ദേഹത്തിന്റെ സംഭാവനകൾ എല്ലാ കാലവും ഓർമ്മിക്കപ്പെടും. ആ വലിയ ഇടയന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മനോഭ